കുറേ നാളെത്തുമ്പോൾ നമ്മളൊന്ന് മാറ്റി പിടിക്കുക അല്ലേ. അപ്പോൾ ഡയറ്റൊക്കെ ഒരു ദിവസം പറഞ്ഞാലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇന്നത്തേക്കത് മറക്കാമെന്ന് വിചാരിച്ചു ഡയറ്റിൻ്റെ കാര്യം. അപ്പോൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. കപ്പ നല്ലതായിട്ട് വേവണതായിരുന്നു കേട്ടോ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ അധികം സൗന്ദര്യമില്ലാത്ത മുളക് പൊടിയാണ് അത്. കുത്തുമുളക് നമ്മളെ വീട്ടിലുണ്ടാവുന്ന മുളക് പൊടിച്ചുണ്ടാക്കുന്നത്. അപ്പോൾ അധികം സൗന്ദര്യമില്ലെങ്കിലും അവനാൾ പശക, നല്ല എരിവുണ്ട്. അപ്പോൾ ഇത്തിരി മുളക് പൊടി ഇട്ടു. പിന്നെ എന്നിട്ടാ കറിവേപ്പില ഇട്ടു, ഒന്ന് ഇളക്കി അതിലേക്ക് വേവിച്ച കൊള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ സംഭവം റെഡി. അതാണ്ടാ കൊള്ളിക്കിഴങ്ങ് ശരിയായിട്ട്. പിന്നെ പപ്പടം വറുത്തു, പിന്നെ കഞ്ഞി, നല്ല കഞ്ഞി, പിന്നെ കുറച്ച് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, അത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം അതും ഒക്കെ കൂടിയിട്ട് സെറ്റാണ്. അപ്പോൾ ഒരു പപ്പടം ഉണ്ട്. അപ്പോൾ അതും കൂടെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കഞ്ഞി എത്രയാ പോവാന്ന് ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തുട്ടാ വൈകുന്നേരം എന്തുണ്ടാക്കിയത് പറ.